ക്ഷേത്രത്തിന് പൂജ നടത്തുന്ന ഒരു പൂജാരി വീട്ടിൽ പൂജ നടത്തുന്നു. അവിടെ പൂജ മുറിയിൽ പൂജയ്ക്ക് മുമ്പ് അവളുടെ പൂച്ചയെ കെട്ടിയിരുന്നു. പൂജ കഴിഞ്ഞതിന് ശേഷം പൂജ അയച്ചു. വർഷങ്ങളായി ഇത് ഉച്ചമൂ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നാളുകൾ പൂജാരി മരിച്ചു. പൂജ ചെത്തു. പിന്നെ പൂജ നടത്തിൻ്റെ ഈ അന്ന് കണ്ട കൊച്ചുപയ്യനും അവൻ പൂജ നടന്നു. പൂച്ച കിട്ടിയിരുന്നു. എവിടെ കിട്ടും പൂച്ച? പലർത്തും അന്വേഷിച്ചു. വില കൊടുത്ത് പൂച്ച കൊണ്ടുവരും. അവിടെ കെട്ടി കിട്ടിട്ട് പൂജ നടത്തും. ആ പൂജൻ്റെ അത്രയ്ക്ക് വേറെ തന്നെ വില കൊടുത്ത് വാങ്ങിക്കും. പൂജാരി നടത്തിയത് ഇത് ശല്യം ഉണ്ടാക്കാൻ ഇപ്പം കിട്ടിയിട്ടതാണ്. ഇവിടെ ഈ പൂജ ഈ പൂച്ച കെട്ടിയിട്ട് പൂജ നടത്തണമെന്ന് ഈ മോൻ ചിന്തിച്ചു. അതുകൊണ്ട് എവിടെയെങ്കിലും പൂജ കൊണ്ടുവന്ന പൂജ നടത്തും. അതുവരെ നമ്മുടെ സഭയിൽ മത്തമാ സഭയിൽ നാം നമ്മുടെ ആരാധനയിൽ പലതിനെ കുറിച്ച് നമുക്ക് വേണ്ട വിധത്തിൽ അറിവ് കുറവാണ്. ഇന്ന് ഞാനിവിടെ മാമോസ് ഇവിടെ ഏവൻകേലും വായിച്ചു. വായിച്ചായ സമയത്ത് ഞാനിങ്ങനെ തുപക്കുറ്റിയുമായിട്ട് വന്ന് വീശുന്നുണ്ട്. എന്തിനാണ് വീശുന്നത്? എന്താ ആരെങ്കിലും പറയാമോ? എന്തിനാണ് ചിന്തിച്ചതുണ്ടോ? തുപക്കുറ്റിയുമായിട്ട് ഇങ്ങനെ ഞാൻ വീശിക്കൊണ്ടായിരുന്നു. വായിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തന്നെ ഒരു മടങ്ങി. നമ്മുടെ ആളുകൾ മരിച്ചേരി ഇങ്ങനെ കഴിഞ്ഞ 5 വർഷത്തിനിടെ ശിക്കാവുകയും വന്നിരുന്നു. അവിടെ മരിച്ചു. നമ്മുടെ ആ വീട്ടിൽ ചെന്നപ്പം ആ സാക്ഷ്യത്തിന് വീട്ടിൽ കിടത്തി എല്ലാവരും കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വീട്ടിൽ കുറച്ച് നേരം ആളുകൾ കാണാനും കിട്ടി. രണ്ടു മൂന്ന് ആളുകൾ ഒതുങ്ങിയാൽ അവരെ കിടത്തി കിഴക്കോട്ട് തിരിച്ചു കിടക്കട്ടെ. സാക്ഷ്യം കിഴക്കോട്ട് തിരിഞ്ഞു. നമ്മുടെ നാട്ടിലെല്ലാം അങ്ങനെ ചെയ്യുന്നു. മരിച്ചു കഴിഞ്ഞാൽ കിഴക്കോട്ട് തിരിഞ്ഞാണ്. എന്തിനാണ് കിഴക്കോട്ട് തിരിഞ്ഞു ചെയ്യുന്നത്? വടക്കോട്ട് തിരിഞ്ഞാൽ കിടക്കുമല്ലേ. അങ്ങനെ അത്യാവശ്യം തിരുമേന്മാർ വരുന്നു. തലയിൽ മസ്സൽസ എന്ന് പറയും. അതിൻ്റെ നിൽക്കുന്നു. ഈ അച്ഛൻ്റെ വെള്ളക്കൊപ്പായിട്ടായിരുന്നു. കത്തോപ്പായിട്ടാണ്. അങ്ങനെ ചില സംശയങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് 2 പുസ്തകങ്ങളുണ്ട്. അതുപോലെ വേറെ നമ്മൾ ഈ കുർബാന ചൊല്ലുന്നതിൻ്റെ വാക്കുകളുടെ അർത്ഥം കുറേ കാഴ്ചം പറഞ്ഞാൽ കർത്താവെ ഞങ്ങളോട് കരുണ ചെയ്യാൻ ബാർക്കുമാ കർത്താവേ നീ വാഴ്ത്തണം. ആമീൻ. എബ്രായ ഭാഷയിൽ ഒരാൾ പറയുന്നത് അംഗീകരിക്കുന്നതിനും ശാന്തമായി അനുകൂലിക്കുന്നതിനും അതിനെ സമ്മതം പ്രകടിപ്പിക്കുന്നവർ പദമാണ് ആമീൻ. അയാൾ പറയുന്നത് സമ്മതിച്ചു, അതെ അംഗീകരിച്ചു, എന്നെ സപ്പോർട്ട് ചെയ്യും. ആമീൻ. എന്തൊക്കെ എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ പറയാനായിട്ട് ഒരുപാടുണ്ട്. ഒക്കെ ഞാൻ വിളിക്കാം. വിട്ടതെന്ന് വെച്ചാൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ ദേവാലയം കേരളത്തിലെ നമ്മുടെ ദേവാലയം യെരുശലേം ദേവാലയത്തിന്റെ മാതൃകയില പണിയുന്നു. യെരുശലേം ദേവാലയത്തിന്റെ ഇവിടെ നമ്മുടെ അമേരിക്കയിൽ വന്നു അല്ലെങ്കിൽ കേരളത്തിൽ ചെന്നപ്പോൾ അല്ലെങ്കിൽ വേറെ ചെന്നാൽ അവിടുത്തെ ദേവാലയം ചില ദേവാലയങ്ങൾ നമ്മൾ വാങ്ങിക്കും. അത് ഇത് പറ്റുന്നൊന്നും അല്ല. എങ്കിൽ തന്നെയും നമ്മൾ പണിയുന്ന സകല ദേവാലയങ്ങളും യെരുശലേം ദേവാലയത്തിന്റെ മോഡലാണ്. പഴയ കാലത്ത് ഏറ്റവും ഉയർന്ന സ്ഥലത്തെ ദേവാലയം വെച്ചത് എന്തെന്ന് വെച്ചാൽ സാം 221 ഞാൻ കണ്ണ് പർവ്വതങ്ങളെ പർവ്വതത്തിൽ വസിക്കുന്ന ദൈവത്തോട് ഏറ്റവും അടങ്ങിയ നാലായിരിക്കാം. പഴയ കാലങ്ങളിൽ ഏറ്റവും ഉയർന്ന കുന്നിൻ്റെ മണ്ടയിൽ നിൽക്കുന്നത് മേലാട് ദൈവമുണ്ട്. ഞാൻ ഒരു വിശ്വാസമാണ് ആ കാലത്ത് ആ നിലയിൽ ഉണ്ടായത്. കിഴക്ക് പടിഞ്ഞാറ് നമ്മൾ ഇന്ന് ആരാധന നടന്നില്ല. കിഴക്ക് പടിഞ്ഞാറ് കിഴക്കോട്ട് കഴിഞ്ഞ ഇന്ന് തന്നെ കുർബാനയല്ല. ഇവിടെ കിഴക്കിന്റെ പ്രാധാന്യം എന്ത്? ഒന്ന്, ദേവാലയം കിഴക്ക് പടിഞ്ഞാറായി പണിയുന്നു. ദൈവം വെളിച്ചമാകുന്നു. സാം 25:1 ഇവിടെ ആണോ ദൈവം വെളിച്ചമാകുന്ന വെളിച്ചം കിഴക്കാകത്തിൽ സൂര്യൻ ഉദിക്കുന്നു. സൂര്യൻ ഉദിക്കുമ്പോൾ ആ വെളിച്ചം നമ്മുടെ ദേവാലയത്തിലേക്ക് പ്രവേശിക്കത്തക്ക പോലെ നമ്മുടെ ദേവാലയത്തിന്റെ അങ്ങേ ഭിത്തിയിലെ ഒരു ചെറിയ ജനല് കാണും. ഇതിനും കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ അന്നത്തെ ദൈവം വെളിച്ചം വെളിച്ചമുണ്ട്. ദൈവത്തിന്റെ സാന്നിധ്യം എവിടേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതാണ്. ബൈബിൾ ദൈവത്തിൻ്റെ സ്ഥാനം കിഴക്കിന് വായിക്കുമ്പോൾ 2:8 Malachi 4:2 പല ഭാഗങ്ങളും ഞാൻ വിശദീകരണത്തിന് സമയമില്ലാത്തതുകൊണ്ട് വായിക്കുന്നില്ല. മൂന്നാമതായി യേശു കിഴക്ക് പ്രത്യക്ഷനാകുന്ന സഭയുടെ ഭാഗത്തിൻ്റെ വിശ്വാസം. യേശു കിഴക്ക് ഈസ്റ്റ് പ്രത്യക്ഷനാകുന്നു. അതുകൊണ്ടാണ് ശവസംസ്കാര സമയത്തൊക്കെ വൃന്ദേകം കിഴക്ക് പടിഞ്ഞാറായിട്ട് വയ്ക്കുന്നത്. നമ്മുടെ ദേവാലയങ്ങൾക്കൊക്കെ 3 കുരിശുകളാണ് മുൻപിൽ. തൃത്വത്തെയാണ് ഉദ്ദേശിക്കുന്നത്.
ഐക്യല മധുബഹ ഈ ഭാഗത്തിന് ഐക്യല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ലഘുദന്മാരുടെ ആ ഒരു രീതിയാണ് ഈ ഭാഗത്തിന് ഐക്യല എന്ന് പറയും മധുബഹ എന്ന് പറയും ഐക്യല എന്ന് പറയുന്ന ഭാഗത്താണ് ജനങ്ങൾ ഇരിക്കുന്നത് അവിടെ മധുബഹ എന്ന് പറയുന്ന സ്ഥലത്ത് അച്ഛന്മാരും കുർബാനയ്ക്കൊക്കെ രൂപീകരിക്കുന്ന കാര്യം ഇടയ്ക്കൊരു തിരിശ്ശീലയുണ്ട് എന്തിനാ തിരിശ്ശീല ഇട്ടേക്കുന്നത് മധുബഹയും ഐക്യയും തമ്മിൽ വേർതിരിക്കാനായിട്ട് ഐക്യല ജനം ഭൂമിയെയും മധുബ സ്വർഗത്തെ പ്രതിനിധിക്കുക സ്വർഗവും ഭൂമി ഈ തിരശ്ശീല മാറ്റുമ്പോൾ യോജിച്ചു നമ്മളെ ആരാധിക്കുമ്പോൾ സ്വർഗീയ ആരാധന നടന്നുകൊണ്ടിരിക്കുക ആരാധന നമ്മളെ ആരാധനയിൽ യോജിക്കുക നമ്മളെ ആരാധനയിൽ കൂടെ യോജിക്കും പറ മാറ്റുമ്പോൾ സ്വർഗം ഭൂമി ഒന്നായി സ്വർഗത്തിൽ ആരാധന നടക്കുന്ന സ്ഥലത്ത് വിലക്കിട്ടിലും ഭാവികളും ദോഷികളുമായ നമ്മളും ആരാധിക്കുക സ്വർഗത്തെ കുറിച്ച് വിശുദ്ധ അപ്പോസ്തലൻ യോഹന്നാൻ പ്രത്യക്ഷപ്പെട്ട ചില ദർശനങ്ങൾ നമുക്കറിയാം വിശദിക്കുന്ന സമയമില്ല ഇവിടെ പിതാവ് പുത്രൻ പരിശുദ്ധ ആത്മാവ് ദൈവം നിൽക്കുന്നു നാല് മൂപ്പന്മാർ 24 ജീവികൾ ജയശാലികളായ വിശുദ്ധന്മാർ രക്തസാക്ഷിയുടെ സമൂഹം 10,000-ക്കണക്കിന് ദൂതന്മാർ പ്രകൃതി ലോകവും അതുപോലെ തന്നെ മനുഷ്യലോകവും ഒന്നിച്ചുള്ള സമ്മേളനം വലിയ ആരാധന നടക്കുമ്പോൾ സ്വർഗത്തെ അദ്ദേഹം കണ്ടതാ സ്വർഗം നമുക്ക് സ്വർഗത്തിൽ പോയിരിക്കും എല്ലാവരും ഇവിടെ ആരാധന സ്വർഗത്തിൽ നടക്കുമ്പോൾ നമ്മുടെ ഏരിയ ആരാധനയോട് അതിന് യോജിക്കുക മറമാഴ്ച കഴിയുമ്പോൾ ആ വലിയ വിശ്വാസത്തിലാണ് ആ നിലയിൽ രൂപകൽപ്പന ചെയ്തത് ഈ ഒന്നാനുള്ള ക്രോണോസ് എന്ന് പറയും ക്രോണോസ് യേശുക്രിസ്തുവിന്റെ സിംഹാസനമായിട്ടാണ് ചിന്തിച്ചിരിക്കുന്നത് മശിഹാതമ്പുരാൻ സിംഹാസനം അത്രയും പറഞ്ഞു നമ്മള് മാമോദിസത്തൊട്ടി എരുസേന അവിടാണ് ഇവിടെ മാമോദിസത്തൊട്ടി ഇടത്ത് സൈഡിലാണ് മാമോദിസ പല പള്ളികളിലും ഞാൻ കയറ്റുന്നതാണ് അതുപോലെ തന്നെ എന്താന്ന് ചോദിച്ചാൽ ദൈവസന്നിധിയിൽ വിശദീകരിച്ചിട്ട് കടന്നു ആളുകൾ മാമോദിസ മുഖാന്തരം സഭയിലോട്ട് പ്രവേശിക്കുന്നു അവിടെ സഭയിലോട്ട് പ്രവേശിക്കുന്നു മാമോദിസ അതുകൊണ്ട് ആ സൈഡിലാണ് ഇത് ബെഞ്ച് യഹൂദന്മാരുടെ ദേവാലയത്തിൽ ബെഞ്ചില്ല മുസ്ലിംസിന് ദേവാലയത്തിൽ ബെഞ്ചില്ല അതുപോലെ ഹിന്ദു അമ്പലങ്ങളിൽ ബെഞ്ചില്ല കത്തോലിക്ക ദേവാലയങ്ങളിൽ ബെഞ്ചില്ല അതുപോലെ ഓർത്തഡോക്സിലും ബെഞ്ചില്ല പിന്നെ അർത്ഥമായി ബെഞ്ചിട്ടു പാശ്ചാത്യ സംസ്കാരം കടന്നു വന്നതും അതുപോലെ തന്നെ സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചതിന്റെ ഫലമായിട്ടാണ് അർത്ഥമസഭയിൽ ബെഞ്ചോ കസേരയോ ഇട്ട് ആരാധിക്കാനായിട്ട് തുടങ്ങുന്നത് ആ ബെഞ്ചൊന്നുമില്ല താൻ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന ഒരു രീതിയാണ് ഞാൻ മേൽ പറഞ്ഞ സഭകളിലെല്ലാം ഉള്ളത് നമ്മുടെ ദേവാലയത്തിൽ ആരാധനയിൽ വെറും സംബന്ധിച്ച് ഒരു കാഴ്ചക്കാരായി കണ്ടുപോകുന്നതല്ല അനുഭവക്കാരായിട്ട് കണക്കണം ഇവിടെ ആ അനുഭവത്തിനായിട്ട് വെറുതെ കാഴ്ചക്കാർ നമ്മളെല്ലാം വന്ന് പോയി ഒന്നുമില്ല തലേന്നൊന്നും വന്നെന്നുള്ളതല്ലാതെ ഇന്ന് അല്ലെങ്കിൽ നമ്മൾ വരുമ്പോൾ നമ്മളിൽ ഒരു പുതുക്കം ഉണ്ടാകണം നമ്മളിൽ ഒരു പ്രത്യേകത ഉണ്ടാകണം വീട്ടിൽ നിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരാനായിട്ട് രോഗികൾ സൗഖ്യമാകും നമ്മുടെ പ്രശ്നങ്ങൾ മാറും പലപോലെ പ്രശ്നങ്ങൾ കനി പോലെ മാറിക്കിട്ടും ഒന്നാം നൂറ്റാണ്ട് സഭയൊക്കെ അതുപോലെ ഇന്നും സഭ അങ്ങനെ ഉണ്ട് മാറിക്കിട്ടും ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ രോഗികൾ സൗഖ്യമാകും ആരാധന ദൈവവചനത്തിന്റെ പോഷണം കുർബാന ചൊല്ലിയാലും പാഠം വായിച്ചാലും പ്രസംഗിച്ചാലും എല്ലാം ആ ദൈവവചനത്തിന്റെ പോഷണത്തിൽ ദൈവാത്മാവിന്റെ പിതാവിന്റെ രോഗം മാറണമേ എന്റെ വിഷമം മാറണമേ പ്രാർത്ഥനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വചനം അവിടെ ഒപ്പിച്ചത് പറ്റും അവിടെ രോഗികൾ സൗഖ്യമാകും നിങ്ങൾക്ക് പരീക്ഷിച്ചത് വന്നു പോകും ആരാധനയിൽ ആരാധന ഏതച്ഛനെ പ്രസംഗിച്ചോണ്ട് ആരൊക്കെ നമ്മുടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ട് പ്രതിഷ്ഠിക്കപ്പെട്ടു വന്നാൽ ഇതിന്റെ അകത്ത് അത്ഭുതം നടക്കും അതിശയം നടക്കും ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പറയാനുള്ള സമയമില്ല എടയാറമ്മയ പ്രദേശത്ത് ആയതുകൊണ്ട് എനിക്കറിയാൻ പോയി എടയാറമ്മള പള്ളിയിൽ ഞാൻ ഒരു 4-5 വർഷം ഇരുന്നു ശനിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഞാൻ അവിടെ ഒരു മനുഷ്യൻ വന്നു ഞാൻ കണ്ടിട്ടില്ല ഞാൻ ചോദിച്ചു എന്താ പേര് ഭാസ്കർ എവിടെ എടത്തിമല ഭാഗത്ത് താമസിക്കാന്ന് പറഞ്ഞു എന്നാ വന്നേക്കും രാത്രി 7 മണിയായി ശനിയാഴ്ച രാത്രി അച്ഛൻ അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വരെ അത് വരണം ഭാസ്കരനെ ഞാൻ നിങ്ങൾ കണ്ടിട്ടില്ല വീട്ടിൽ വരെ എന്ന് പറഞ്ഞ എൻ്റെ 8 വയസ്സായ മോള് തളർന്ന് കിടക്കാൻ അച്ഛൻ വന്ന് പ്രാർത്ഥിക്കണം മെഡിക്കൽ കോളേജുകളും മറ്റ് കോളേജുകളും മറ്റ് ഹോമിയോപ്പതിയും ആയുർവേദം എല്ലാം ചെയ്യുന്നു പക്ഷേ സൗകര്യം കിടക്കുക
നിലയ്ക്കൽ പ്രശ്നം കുടുംബിച്ചുകൊണ്ടിരിക്കുന്ന സമയം രാത്രി ഈ മനുഷ്യൻ രണ്ടു അവിടെ 2 കിലോമീറ്റർ അകലെ പോകണം. ഞാൻ അദ്ദേഹത്തോട് ഭാസ്കരൻ ജോലി ചെയ്യുന്ന ആറുമുള മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എന്ന് പറയും ആ പരോപ്പിലെ. ഞാൻ പറഞ്ഞത് ഭാസ്കരാൻ കാര്യം ചെയ്യുന്ന ആള് ഭാസ്കരന് ഞായറാഴ്ച കുഞ്ഞിനെ പറ്റി പഠിക്കുവാൻ ഞാൻ വരാം വീട്ടിൽ എപ്പോഴും വരാം പറഞ്ഞു. അദ്ദേഹം പോയി അദ്ദേഹം പള്ളി എന്ന് പറയുന്ന 1000 പേരെയാണ് ഒരു സർവീസിൽ 700-800 വീട്ടുകാരാണ്. ഒരാൾ അവിടെ നിന്ന് അറിയത്തില്ല നന്നായിട്ടൊന്നും. സർവീസ് എല്ലാം കഴിഞ്ഞു 10,000 പേര് ഒന്നിച്ചുള്ള സർവീസാണ് 2.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ വെച്ച് കുഞ്ഞിനെ കൊണ്ടൊരു അമ്മ എന്റെ മുമ്പിലോട്ട് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു വെച്ചാ നേരം ഭാസ്കരന്റെ ഭാര്യ തളർന്നു കിടന്ന് പറഞ്ഞ കുഞ്ഞിതാ തളർന്നു കിടന്ന കുഞ്ഞ് അവര് രാവിലെ ആ പുറകിലെ നെഞ്ചാൽ കുഞ്ഞിനെയും കൊണ്ട് അവർക്ക് ഒറ്റ ചിന്തയുണ്ട് ദൈവമേ പൈതലിന്റെ സൗഖ്യം. ഇവിടുത്തെ കുർബാനി അവർ മനസ്സിലാകത്തില്ല പ്രസംഗം അവർക്ക് മനസ്സിലാകത്തില്ല പക്ഷെ അവർക്ക് ഒരു ചിന്തയോട് ഈ കുഞ്ഞ് സൗഖ്യം. ആ സ്ത്രീ എന്നോട് പറഞ്ഞു ഇവിടെ ആരാ നടന്നു ഇരിക്കുന്നതിന്റെ ഇടയിൽ കുഞ്ഞ് ചരിച്ചെന്ന് പറഞ്ഞു. ആ ചരിച്ച കുഞ്ഞ് അല്പം കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റ് മടിയിലിരുന്നു സ്വലം പറഞ്ഞ് നിന്നു. ആരാണ് മധ്യത്തിൽ ആ കുഞ്ഞിന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. അമ്മ കൊണ്ടുവന്ന് സംബന്ധിച്ചതിനെ പറഞ്ഞ് പ്രാർത്ഥിച്ച ചിന്തയെ ഞായറാഴ്ച ഭാസ്കരൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി സ്ഥാനം റിസൈൻ ചെയ്തിട്ട് ഭാസ്കരന്റെ ഭാര്യയും 3 മക്കളും കൂടെ പറയുന്നു ആരാധനയ്ക്ക് ഞങ്ങളെന്നെ ഇവിടെ ആരാധിക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞിന് സൗഖ്യം വന്നു. ചുരുക്കത്തെ ഞാൻ രോഗാറായപ്പോൾ അദ്ദേഹം വന്നത് ഞങ്ങൾ ക്രിസ്ത്യാനികളായിട്ടില്ല ഞങ്ങളെ ക്രിസ്ത്യാനികളായിരുന്നു. ഞങ്ങൾ ക്രൈസ്തവ സമിതി കൂടി എല്ലാം തീരുമാനിച്ചു സ്നാനം ചെയ്യാമെന്നപ്പോൾ ഞാൻ ഭാസ്കരൻ പേര് എന്താ മാറ്റണം അത് ഭാസ്കരൻ മതിയാണ് എനിക്ക് അച്ഛൻ്റെ പേരില് ശമുവേൽ എന്ന് പേരുന്നു ശമുവേൽ എന്ന് പേരിട്ട് ആ കുടുംബത്തെ ഇടയാറുമ്പോഴാണ് ഞങ്ങളാണ് ഇന്നും അവരോട് ആരാധിക്കുന്നു. ഇത് ഒരു സംഭവം ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ തറവേരി വന്നിരുന്നു ചെന്നാൽ എൽസി എന്ന് പറഞ്ഞ ഒരാളുണ്ട് എൽസി തറവേരി കുമ്മനാണ് തറവേരി വന്നിരുന്നത് ആ എൽസിയുടെ ഹിന്ദു ലക്ഷ്മിക്കുട്ടിയാണ്. ആ ലക്ഷ്മിക്കുട്ടി നമ്മുടെ ദേവാലയം പറയാൻ സമയമില്ല തളർന്ന് കിടന്നു. ഒരിക്കൽ ഞങ്ങൾ ചെന്ന് പ്രാർത്ഥിച്ചു പള്ളിയിൽ വരാൻ ഉപയോഗി വരാൻ പറഞ്ഞു. ആ ഒരു മാസം ഒരു അവരെ 3-4 മാസം പ്രാർത്ഥിച്ചു 7 ദിവസം പള്ളിയിൽ വന്നു തളർന്ന് ആ കുട്ടിയെ പള്ളിയിൽ കൊണ്ടുവന്നു. അതിൻ്റെ തളർച്ച ആ പള്ളിയാകാതെ വന്ന് മാറി അവിടെ വന്ന് പറഞ്ഞു ഈ പള്ളിയിൽ നിന്ന് വെച്ചാൽ അതിൻ്റെ അസുഖം മാറി അല്ലേ ട്രീറ്റ്മെന്റ് എടുത്താ മാറി അതുകൊണ്ട് വെച്ചാൽ എനിക്ക് പള്ളിയിൽ ഞങ്ങൾ കല്യാണമൊന്നും വേണ്ട. ലക്ഷ്മിക്കുട്ടി എൽസ് എലിസബത്തിന്റെ പേരിൽ സ്നാനപ്പെടുത്തിയെന്ന് നമ്മുടെ തറവേരി മന്ദിരത്തിന് മുമ്പിലായിട്ട് ഓടി നടന്ന് പ്രവർത്തിക്കും. നിങ്ങൾ ആരെങ്കിലും അവിടെ ചെല്ലുമെങ്കിൽ എൽസിയെ നാം ചോദിക്കണം. ഇവിടെ എൽസിയെ പറഞ്ഞ് അവരുടെ സാക്ഷി എന്ന് പറയാൻ പറഞ്ഞു 2 മണിക്കൂർ പറയാൻ അവരുടെ ഞാൻ പറഞ്ഞത് ആ ഒരു അന്തരീക്ഷം നമ്മുടെ ദേവാലയത്തിന്റെ ഉള്ളിൽ ഉണ്ടാകണമെങ്കിൽ പ്രാർത്ഥനയോടുകൂടെ കടന്നു വരിക. പ്രാർത്ഥിച്ചോണ്ട് എന്തെല്ലാം സംഭവിച്ചോണ്ട് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക. ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിക്കുമ്പോൾ എവിടെ ആവശ്യത്തോടിരിക്കുന്നു അവിടേക്ക് ചെയ്യുന്നു പ്രശ്നങ്ങൾ മാറും. ഞാൻ അവസാനിപ്പിക്കട്ടെ. അതുകൊണ്ട് പള്ളിയിലോട്ട് കടന്നു വരുന്ന സമയത്ത് പ്രാർത്ഥനയുണ്ട്. ദൈവമേ നിന്റെ ഭവനത്തിലേക്ക് ഞാൻ പ്രവേശിച്ചു നിന്റെ സിംഹാസന മുൻപാകെ ഞാൻ വന്നിരിക്കുന്നു. സ്വർഗസ്ഥനായ രാജാവേ നിനക്ക് വിരോധമായി ഞാൻ ചെയ്തു പോയ സകല പാപങ്ങളും ക്ഷമിക്കണമേ. ദൈവമേ നീ ഏറ്റവും കരുതിയുള്ളവനാകിയാൽ മുടിയനായ പുത്രനെ കൈക്കൊണ്ടതുപോലെ എന്നെയും കൈക്കൊണ്ട് എന്നോട് കരുതിയുണ്ടാകണമേ. ആ പ്രാർത്ഥനയാണ് ഈ പുസ്തകത്തിലുണ്ട്. അവിടെ ഇതൊക്കെ സഹായിച്ച് പ്രാർത്ഥിക്കണം. അത് ആ പ്രാർത്ഥന അത് നമ്മുടെ ദേവാലയം ഞാൻ പറഞ്ഞ സ്വർഗത്തിന്റെ ഒരു ഗായസംഘം നമുക്ക് മനോഹരമായ ഒരു ഗായസംഘമുണ്ട്. നിങ്ങൾ സന്തോഷം നല്ല പാട്ട് സന്തോഷം ഈ ഗായസംഘം സ്വർഗത്തിന്റെ പ്രതീകം സ്വർഗ സിംഹാസനത്തിന്റെ ഒരു സിംഹാസനം പിതാപുത്ര പരിശുദ്ധാത്മാവ ദൈവത്തിന്റെ മുൻപാകെ 4 ജീവികൾ 24 മൂപ്പന്മാർ പാട്ട് രാഹുകൻ പാടിക്കൊണ്ടിരിക്കുന്ന ഗായസംഘം വിശുദ്ധന്മാരുടെ വലിയൊരു സമൂഹം അടുത്ത രക്തസാക്ഷിയുടെ സമൂഹം ഇതെല്ലാം ഉൾക്കൊള്ളുന്ന സ്വർഗം അവിടെ ആ സ്വർഗത്തിലെ ഗായസംഘത്തെയാണ് നമ്മുടെ ഈ ഇടവയിലെ ഗായസംഘം പ്രതികരിക്കുന്നത്. അവിടെ സ്വർഗത്തിലെ ഗായസംഘം ഒരു ഭൂമിയിൽ വന്നൊരു പാട്ട് പാടി അത് നിങ്ങൾക്കറിയാം. യേശു ക്രിസ്തു ജനിച്ചു ആ കുഞ്ഞിനെ എഴുച്ച് പരിശുദ്ധത്തിൽ കിടത്തി യഹൂദന്മാരുടെ നിയമം അനുസരിച്ച് ഒരു യഹൂദ ഭവനത്തിൽ ഒരു ആൺകുട്ടി ജനിക്കുമ്പോൾ ആ
മാതാപിതാക്കൾ സഹോദരി പാട്ട് പാടും. സാമ്പത്തികം വെളിയിൽ നിന്ന് ആളെ വരുത്തും, വയസ്സൊക്കെ വരുത്തു പാട്ട് പാടി സന്തോഷിക്കും. യേശു ക്രിസ്തു ഇവിടെ യഹൂദാഭവനത്തിൽ ജനിച്ചിരിക്കുക, അവിടെ പാട്ട് പാടുന്നു. നിയമം അനുസരിച്ച് ഈ ജോസഫും മരിയയും കുഞ്ഞിനെ ഒന്ന് ആ വൈക്കാലിന്റെ പുറത്ത് കിടത്താനായിട്ട് ബന്ധപ്പെടുന്നു. കീർത്തിശീലെ അന്വേഷിക്കാൻ തുടങ്ങുന്നു. പാടാനുള്ള കാര്യമില്ല, സ്വർഗത്തിലേക്ക് ആയുസംഗം കടന്നു വന്നു. അവർ ഭൂമിയിൽ പാടി അത്യുന്നതിന് ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവം സാധനം മനുഷ്യർക്ക് സമാധാനം. ഇവിടെ സ്വർഗത്തിലെ ഗായസംഘം അവരോട് പാടിയത്, ഇവിടെ ആ സ്വർഗത്തിലെ ഗായസംഘത്തിന്റെ അതേ രൂപമാണ് നമ്മുടെ ഗായസംഘം, ഭൂമിയിലെ ഗായസംഘങ്ങൾ. ആ ദർശന ഗായസംഘങ്ങൾ എല്ലാവരും അറിയണം. ആ നിലയിൽ സമർപ്പണത്തോട് പ്രതിഷ്ഠയോടുമാണ് നമ്മൾ പാട്ട് പാടുന്നത്. അത്ഭുതം നടക്കും, അതിശയം നടക്കും. ഇതൊന്നും വെറും കെട്ടുകഥകളല്ല, നടന്നോണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ആ ദർശനം ഉൾക്കൊണ്ട് നമ്മൾ പാടുമ്പോൾ പാടിയെല്ലാം ജയിക്കുക, അത് നമ്മുടെ സമർപ്പണമാണ്, നമ്മുടെ ഒരു പ്രതിഷ്ഠയാണ്. അതിനോട് ചെയ്യാൻ ഇളവജനങ്ങൾ എല്ലാം ഒന്നിച്ച് പാടുക, അവിടെ ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിക്കുക. വിശദീകരിക്കാൻ സമയമില്ലല്ലോ. അതുകൊണ്ട് ഈ അകായസംഘത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഏറ്റവും അറിയാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ പ്രസംഗപീഠം. എന്തിനാ പ്രസംഗപീഠം അവിടെ ഇരുന്നത്? യഹൂദ പാരമ്പര്യത്തിലാണ് റബിമാര് പ്രസംഗത്തിൽ ഇരുന്ന പ്രാർത്ഥിക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നത്. അന്നത്തെ ധനാഠ്യരുടെ ഭവനത്തിന്റെ മുമ്പിൽ വിശാലമായിട്ട് ഒരു ഒരു മുറ്റം കാണും. മുറ്റത്തിന്റെ ഒരു സൈഡിൽ ഒരു ഇതുപോലൊരു പ്രസംഗപീഠം പോലെ പീഠം കാണും. ഒരു ഗുരുവോ അല്ലെങ്കിൽ റബിയോ വലിയ ആളുകളൊക്കെ വന്ന് വരുമ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കും. ദേശവാസികളെ മുറ്റം നിറഞ്ഞു വന്നിരിക്കും. യേശു ക്രിസ്തു ശീമോന്റെ വീട്ടിൽ അങ്ങനെയാണ് പോയത്. ആ ശീമോന്റെ വീട്ടിൽ പുറത്ത് മുറ്റത്ത് സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറിയ കൊണ്ടുവന്ന് ആ ധൈര്യം സുവിശേഷം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ആ ദർശനമാണ് ഈ പീഠം അച്ഛമാക്കി അച്ഛമാർക്ക് പ്രസംഗിക്കുന്നത് മാത്രമല്ല, ആ ഒരു ദർശനത്തിനാണ് പ്രസംഗപീഠം ഉണ്ടാക്കി നമ്മൾ ആരാധിക്കുന്നത്. അതുപോലെ തന്നെ യഹൂദ ആരാധനയിൽ പാഠമായനിയുണ്ട്. യഹൂദ ആരാധനയിൽ ഏഴ് പാഠമായനിയാണ്. നമ്മളിപ്പോ രണ്ട് അവസാനിപ്പിക്കും, ഒന്നാം പാഠം രണ്ടാം പാഠം. അവിടുത്തെ ഏഴ് പാഠമായനി, ഒന്ന് ഒരു പുരോഹിതനൊരു പാഠം വായിക്കും, ഒരു ലേവിനൊരു പാഠം വായിക്കും, ബാക്കി അഞ്ചു പേര് ന്യായപ്രമാണവും ഒക്കെ വായിക്കും. നാലാം നൂറ്റാണ്ട് മുതലാണ് നമ്മുടെ സഭയിലും നമ്മുടെ ക്രിസ്ത്യ സഭയിലും ഇതുപോലെ വായന തുടങ്ങിയത്. വചന ശുശ്രൂഷ, വചന ശുശ്രൂഷ എന്ന് പറഞ്ഞ കരകവൻ ഒഴുകി വിഷമിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് ആശ്വാസം പകർന്നു കൊടുക്കുന്ന വചന ശുശ്രൂഷ. സുന്നഗോവിൽ ന്യായപ്രമാണം വ്യാഖ്യാനിച്ചു കൊടുക്കുന്ന പതിവ് ഉണ്ടായിരുന്നു. ഇത് ആ പ്രസംഗിക്കുന്ന പതിവ് അത് തന്നെ നമ്മൾ ഫോളോ ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഇവിടെ പട്ടക്കാരാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമ്മുടെ ഇവിടെ നേതൃത്വം പട്ടക്കാരെന്ന് പറയുന്നത് യേശുക്രിസ്തു പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ വിളിച്ച് വേർതിരിച്ചു അവരുടെ പിന്തുടർച്ചയാണ് ഈ പട്ടക്കാരെന്ന് പറയുന്നത്. പട്ടത്താ ശുശ്രൂഷ അതാ പട്ടക്കാരന്റെ പ്രധാന മൂന്ന് ചുമതലയാണ്. ഒന്ന് വചനം പ്രസംഗിക്കുക, രണ്ട് ഭൂതാശം അനുഷ്ഠിക്കുക, മൂന്ന് ഇടവകയുടെ ഫലം. പട്ടങ്ങൾ പട്ടപ്പടങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. പട്ടം കൊടുക്കുന്നതിന് മുമ്പ് കാർമ്മികൻ അതായത് തിരുവേലി സഭയുടെ ഉപദേശമെല്ലാം വായിച്ചു കേൾപ്പിക്കും. ആ ജന സമൂഹത്തിന്റെ മധ്യത്തിൽ ഞാനിതെല്ലാം വിശ്വസിക്കുന്നുവെന്ന് തീരുമാനിച്ച് യേശുവെന്ന് പറഞ്ഞതിന് ശേഷം സഭയുടെ വലിയ പുസ്തകത്തിൽ കുരിശ് വരച്ച് സൈൻ ചെയ്ത് കൊടുക്കും. ഒരു അങ്ങനെയുള്ളവരാണ് പട്ടത്ത ശുശ്രൂഷയിൽ പ്രവേശിക്കുന്നത്. അതിനുശേഷം അവർ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന ശോശാത്മ നിലയിൽ പ്രാർത്ഥിക്കുന്നത് കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കും. പരിശുദ്ധാത്മാവിന് അവസാനം ബൈബിൾ കൊടുത്ത് അന്ന് സഭയ്ക്ക് തരാൻ വേറെ ഒന്നുമില്ല, ബൈബിളാണ് കൊടുക്കുന്നത്. പോയി പ്രവർത്തിപ്പി, കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിക്കും, എഴുന്നേൽപ്പിക്കും, സ്ഥാന വസ്ത്രങ്ങൾ അണിയിച്ച് എഴുന്നേൽപ്പിക്കും. ഇവിടെ പട്ടത്ത ശുശ്രൂഷ എന്ന് പറഞ്ഞ അവിടെയാണ് നമ്മൾ എഴുന്നേറ്റ് നിന്ന് ശുശ്രൂഷ തുടങ്ങുന്ന നമ്മൾ എഴുന്നേക്കും. എന്തിനാ എഴുന്നേക്കുന്നത്? വലിയവൻ വന്നു, മാനിക്കപ്പെട്ട വ്യക്തി വന്നാണ് നമ്മൾ എഴുന്നേറ്റ് കൊടുക്കുന്നത്. ഏ ശുശ്രൂഷ മധ്യേ കടന്നു വരുന്നു, കൗമ എന്ന് പറഞ്ഞിട്ടാ എഴുന്നേറ്റ് നിൽക്കുക. അതെ, ഈ നടക്കുന്ന ശുശ്രൂഷ മധ്യയിൽ കർത്താവുണ്ട്. രണ്ടോ മൂന്നോ പേരിന്റെ നാമത്തിൽ എവിടെ വന്നാലും അവരുടെ മധ്യേ ഞാനുണ്ടെന്ന് കരഞ്ഞ കർത്താവ് ശുശ്രൂഷ ആരംഭിക്കുമ്പോ ഇത് അതേ കർത്താവ് വന്നിരിക്കുന്നു. എല്ലാവരും എഴുന്നേറ്റ് ആ ശുശ്രൂഷ സംബന്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ സന്നിധിയിൽ ക്രിസ്ത്യ സാന്നിധ്യം ബോധത്തോടുകൂടി നമ്മൾ ശുശ്രൂഷയിരിക്കാൻ യേശുണ്ട്. അതുപോലെ വ്യക്തികളായിട്ട് അനുഗ്രഹം പകർന്നു കിട്ടുന്ന സമയമാണ്. ഒന്നിച്ചല്ലായിരിക്കാം, പക്ഷേ
അതുപോലെ കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന രീതി കൊണ്ട് യഹൂദന്മാരുടെ പ്രാർത്ഥനയിലാണ് മോശ കൈ ഉയർത്തി പ്രാർത്ഥിച്ചു, കയ്യസൂരി കൊടുക്കുന്നു. കയ്യസൂരി എന്ന് പറഞ്ഞാൽ എന്താ? ദൈവസന്നിധിയിൽ സമാധാനവും ആശ്വാസവും വാങ്ങിയതിനു ശേഷം കൂടിയിരിക്കുന്ന എല്ലാവർക്കും നൽകുകയും ഒരു ചടങ്ങ് നിർവഹിക്കുകയല്ല, ആത്മാർത്ഥതയോടുകൂടെ ആ പ്രാർത്ഥനയൊക്കെ അതുമായി ബന്ധപ്പെട്ട് വാങ്ങി ജനങ്ങൾക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ജനങ്ങൾക്ക് കൊണ്ടുപോയി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഒന്നാകുന്നു സ്നേഹത്തിന് സഹവാസത്തിന്. അവിടെ അടുത്ത് നടക്കുന്നത് ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ അടുത്ത് നടക്കുന്നത് ഞങ്ങളെല്ലാം വയസ്സും വാശിയും വയലാക്കിയും എല്ലാം വിട്ടും എല്ലാം ഒന്നാകുന്നു. ആ വീട് ദർശനം ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മുടെ ആരാധന ഏറ്റവും അനുഗ്രഹമായി തീരുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. പ്രവണോസ് ഞാൻ പറഞ്ഞു അഷിയാദമനാൻ സിംഹാസനമുണ്ട് വിശ്വാസം. ശിഷ്യന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. ശുശ്രൂഷ ചെയ്ത യേശുക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാര് അല്ലെ, ഈ വെളിച്ചം ആ പ്രകാശം 12 ശിഷ്യന്മാരും വെളിച്ചം പകർന്ന് ഇല്ലാതാവുകയാണ്, രക്തസാക്ഷികളായി മരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിവും പരിജ്ഞാനവും ദൈവകൃപയും സമൂഹത്തിൽ നൽകി ഇല്ലാതാകാൻ ആ വലിയ ദർശനം വെളുതിരി കത്തിക്കുന്നു പറയുമ്പോൾ ഓർക്കേണ്ടി അതാ ആ ദർശനത്തിൽ ഉൾക്കൊള്ളുവാനായിട്ടാണ് ഈ 12 എഴുതി കത്തിക്കുന്നത്. ഞാൻ പറഞ്ഞു മുമ്പ് ധൂപം കാത്തി ധൂമാർപ്പണം നടത്താനായിട്ട് യഹോവയായ ദൈവം മോശയെ ചുമതലപ്പെടുത്തിയാണ്. സമാഗമന ഊടകത്തിന് അതിനുവേണ്ടി വീഴമുണ്ടായിരുന്നു, പറയാൻ സമയമില്ല. അവിടെ രാവും പകലും നിങ്ങൾ ധൂപാർപ്പണം നടത്തണമെന്ന് പ്രത്യേകം പറഞ്ഞ ധൂപം വെക്കുന്നത് പറഞ്ഞ് ഏൽപ്പിച്ചത്. ഒന്നാമതായി അദൃശ്യനായ ദൈവത്തിന്റെ സാന്നിധ്യമാണ് ധൂപം സൂചിപ്പിക്കുന്നത്. ദൈവം കടന്നു വന്നിരിക്കുന്നു, അവൻ നമ്മുടെ മധ്യേ ഉണ്ട് എന്നുള്ള സാന്നിധ്യം. രണ്ടാമത് സഭയുടെ ആരാധനയുടെ സ്ഥലകാല ശുശുദ്ധീകരണം. ഈ ദൈവം നമ്മൾ ആ ദൈവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നാം ഉൾക്കൊള്ളുന്ന സമൂഹത്തെ ശുദ്ധമാക്കുവാൻ ആ സമൂഹത്തെ രൂപാന്തരപ്പെടുത്തുവാനുള്ള വലിയ ചുമതലയാണ് നമ്മൾ ഏറ്റുവാങ്ങുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് ഞാൻ മുമ്പേ പറഞ്ഞു അച്ഛൻ ഏവെങ്കിലും വായിക്കുമ്പോൾ എന്തിനെ ധൂപം പറ്റി വീശുന്നു ചോദിച്ചു. മോശയ്ക്ക് സീനായിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടു. സീനായിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് കാമയങ്ങളുടെ മുഴുവില ഈ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. ദൈവം നൽകിയതായ ദൂതൻ മോശ ദൈവത്തിന്റെ മുഖം കാണാൻ വയ്യാത്ത പോലെ മേഘങ്ങൾ പടർന്നു. സുവിശേഷം വായിക്കുക എന്ന് പറഞ്ഞാല് ദൈവത്തിന്റെ വചനം യേശു സന്നിഹിതനായി വന്ന് വായിക്കുന്നു. സെൻട്രലിൽ നിന്നാണ് വായിക്കുന്നത്, എടുത്തോ എന്തൊന്നും മാറത്തില്ല. ജനങ്ങളുടെ മധ്യയാണ് കർത്താവ് വന്നത്. അതിനു മുമ്പേ ശുശ്രൂഷ വിളിച്ചു പറയുന്നത് ഏവെങ്കിലും വായിക്കുന്നത് നാഭിയോട് കൈത്തോട് നിൽക്കണം. ആ സമയത്ത് ധൂപകുറ്റിയുമായിട്ട് വീശുന്നു, ചില സഭകളിൽ മണിയടിക്കുന്നു. എന്നാലും യേശു സ്ഥിരത്തോട് സംസാരിക്കാൻ തന്നെ കടന്നു വന്നിരിക്കുന്നു, ജനങ്ങൾ എഴുന്നേൽക്കുന്നു, ആ ശ്രദ്ധയോട് കൂടെ കേൾക്കുന്നു. ഇതൊക്കെ ഏവെങ്കിലും എന്ന് പറഞ്ഞാൽ ഏവെങ്കിലും ബാക്കി തരുന്ന സുവിശേഷമാണ്. ഉടനെ ഈ ഇങ്ങനെ വീശുന്ന മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ആ ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. ആ മേഘങ്ങളെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് കർത്താവ് സംസാരിച്ചത്. മോശയ്ക്ക് മുഖം കാണാൻ പോലും വയ്യായിരുന്നു, പക്ഷേ ഇങ്ങനെ വചനം കൽപ്പിച്ചു കൊടുത്തു. അതിനെയാണ് ആ സമയത്ത് ഈ ധൂപകുറ്റി വീശുന്നത്. അവിടെ സുവിശേഷം വായിക്കുന്ന ആ നിലയിൽ ഇടഭാഗത്ത് കുറച്ച് ആളുകൾ എപ്പോഴും ശുശ്രൂഷയ്ക്ക് കാണും. സ്വർഗത്തില് ഒരു കൂട്ടം ജനങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നു ഒരു ഭാഗത്തായിട്ട്. അവിടെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം മറക്കുക. ധൂപകുറ്റിയെ കുറിച്ച് വെച്ചാൽ അല്പ കാര്യം ഞാൻ പറയട്ടെ. ധൂപകുറ്റിയുടെ മേൽത്തട്ട സ്വർഗത്തെയാണ് സൂചിപ്പിക്കുന്നത്, അടുത്തത്തെ ഭൂമിയാണ് സൂചിപ്പിക്കുന്നത്. അതിലെ തീയ നമ്മുടെ പാപത്തെ സൂചിപ്പിക്കുന്നു, അതിലെ കരി തീ ഉപയോഗിക്കുമ്പോൾ പാപപരിഹാരത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ നമ്മുടെ ഭയങ്കരമായ പാപം പരിശുദ്ധാത്മാവ് മുഖാന്തരം പരിഹരിക്കുന്നു തീയിടുമ്പോൾ. ധൂമകുറ്റി എന്ന് പറയുമ്പോഴാണ്, എന്നാലേ ചില സഭകളെ പഠിപ്പിക്കുന്നതിന് അല്പ വ്യത്യാസമുണ്ട്. ധൂമകുറ്റിയുടെ താഴത്തെ തട്ട് വിശുദ്ധ കന്യാവരയാമനെ സൂചിപ്പിക്കുന്നു, കന്യാവരയാമന്റെ ഗർഭപാത്രത്തെ സൂചിപ്പിക്കുന്നു. അവിടെ തീയിടുമ്പോൾ പരിശുദ്ധാത്മാവ് ഗർഭപാത്രത്തിൽ കടന്നു വന്ന് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നത് യേശു, അങ്ങനെ വിശ്വസിക്കുന്ന സഭകളും ഒക്കെ ഉണ്ട്. നമുക്ക് ആ നില വിശ്വാസമില്ലെങ്കിലും ഇതിന്റെ അകത്ത് ഈ കരിയെ കരി മാറ്റി പ്രകാശമാക്കി തീർക്കുന്ന പരിശുദ്ധാത്മാവ്
ഈ ദോഷപ്രാർത്ഥനയിൽ കൂടെ സ്വർഗത്തെ ഉപേക്ഷിക്കുന്നു എന്നുള്ള വിശ്വാസം. നമ്മുടെ ഈ ചങ്ങലകൾ നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ? തോക്കിട്ടിട്ട് ചങ്ങലകൾ, അതിൽ ഒന്നേമതി അർത്ഥമുണ്ട്. ഈ ചങ്ങലകളിൽ ആകെ 12 മണികളാണുള്ളത്. അത് 12 ശിഷ്യന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. 72 കണികളുണ്ട്, ചെറിയ ചെറിയ കണികൾ. 72 അപ്പോസ്തലന്മാരെയാണ് പ്രതികരിക്കുന്നത്. ധൂപകക്ഷിയുടെ 4 ചങ്ങലകളാണ്. നമ്മുടെ ചില സഭ, നമ്മൾ എത്ര ചെയ്യുന്നില്ല, ചില സഭകള് പട്ടക്കാരെ പിടിക്കുന്ന 1 ചങ്ങല ആദ്യം പിടിക്കും. ആ ഭാഗത്ത് വിശ്വാസ പ്രമാണത്തിനുമ്പുള്ള ഭാഗത്ത് 1 ചങ്ങല പിടിക്കുന്നത് പിതാമഹനായ ദൈവത്തെ സൂചിപ്പിക്കുക. 2, 3 ഒന്നിച്ച് പിടിക്കും, ദൈവത്വവും മനുഷ്യത്വമുള്ള ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നു. ഒടുവിനെ പിടിക്കുന്നത് പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കും. 4 ഒന്നിച്ച് പിടിക്കുമ്പോൾ, എല്ലാം കൂടെ ചേർത്ത് പിടിക്കുമ്പോൾ തൃത്വത്തിന്റെ ഐക്യത്തെ കാണിക്കുന്നു. ചങ്ങല തൃത്വത്തിന്റെ ഐക്യത്തെ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ ധൂപക്കുറ്റി കൃത്യമായി വീശുകയും ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഓർത്തിരിക്കേണ്ടത്, വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് ഉയരുന്നതിന്റെ പ്രതീകമാണ് ധൂപക്കുറ്റി. അജ്ഞാനമായ ദുർമാർഗ്ഗം നീക്കി പരിശുദ്ധമായ വിജ്ഞാനം പകരുന്നു എന്നുള്ള ഈ സുഗന്ധമുള്ളത് കൊണ്ട് ആവിന് ദർശനമാണ്. ക്രിസ്തീയ ആരാധന കേന്ദ്ര സ്ഥാനമാണ് കുരിശിലുള്ളത്. കുരിശിൽ കർത്താവ് മരിച്ച് ഉയർത്തെഴുന്നേറ്റതിന്റെ ഒരു അനുഭവം. ഈ കുരിശ്, യേശുവിനെ തറച്ച കുരിശ്, ഈ യേശുവിനെ തറച്ച കുരിശിനെ കുറിച്ച് ഒരുപാട് വേദശാസ്ത്രന്മാർ പഠിച്ച ഒരു വിഷയമാണ്. ഈ കുരിശ് എവിടുന്ന് കിട്ടി, ആ തടി എവിടുന്ന് കിട്ടി? ചിലർ പറയുന്നത് ഈ കുരിശെന്ന് പറയുന്നത് ഏദൻ തോട്ടത്തിൽ ജീവന്റെ വൃക്ഷമുണ്ടായിരുന്നു. ഏദൻ തോട്ടത്തിൽ നിന്ന് ആദാമിനെ ഹവ്വായെ പുറത്തള്ളിയപ്പോൾ അവരിൽ കൊമ്പടിച്ചുകൊണ്ട് പുറത്തുപോയത്. അവരവിടെ നട്ടു വളർത്തി, ആകെ വളർന്നു ലോകപ്പെട്ട കൊണ്ടാക്കുമ്പോൾ അതിന്റെ കമ്പോട്ട് ഉപയോഗിച്ച പെട്ടമുണ്ടാക്കിയത്. അതിനുശേഷം അബ്രഹാം കൂടാരമുണ്ടാക്കിയപ്പോൾ ജീവന്റെ വൃക്ഷം ഉപയോഗിച്ചാണ് കൂടാരമുണ്ടാക്കിയത്. മോശയുടെ വഴി ഈ ജീവന്റെ വൃക്ഷത്തിന്റെ വഴിയായിരുന്നു. വാക്കത്തുനാളിലേക്ക് അവർ പോയപ്പോൾ ഈ ജീവന്റെ വൃക്ഷം കൂടെ അതിന്റെ കുറച്ച് തടി അതിന്റെ കൊമ്പുകൂടെ കൊണ്ടുപോയത്, നട്ടു കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് വളർത്തി ശരവും ദേവാലയം പണിയുമ്പോൾ ഈ ജീവവൃക്ഷത്തിന്റെ തടി ഉപയോഗിച്ചുകൂടാണ് ദേവാലയം പണിതത്. ദേവകേശർ വന്ന് ദേവാലയം നശിപ്പിച്ചു. ഇതിന്റെ രാഗ ഉത്തരങ്ങളൊക്കെ അടുത്ത കുളത്തിൽ പരിച്ചെടുത്തു. യേശുവിനെ ക്രൂശിപ്പാൻ സമയമായപ്പോൾ ഈ തടി തന്നെ പൊങ്ങി വന്നു. അതെടുത്ത് ആശാരി ഈ ജീവവൃക്ഷത്തിന്റെ തലയിൽ കുരിശിലോ കൊണ്ടു, ജീവവൃക്ഷത്തിന്റെ തലയിൽ യേശുവിനെ ക്രൂശിച്ചു. ആ തലയിൽ ചെന്നുകൊണ്ടാണ് യേശു 7 മൊഴികൾ ഇന്നുവരെയും ലോകം കേട്ടിട്ടില്ലാത്ത, ആരും പറഞ്ഞിട്ടില്ലാത്ത 7 മൊഴികൾ പ്രഖ്യാപിച്ചു ഈ ജീവന്റെ വൃക്ഷത്തിൽ കടന്നു കൊണ്ട്. കുരിശെന്ന് പറഞ്ഞാൽ ആ ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. കുരിശ് വരയ്ക്കാൻ 80% ആളുകൾക്ക് അറിയത്തില്ല. കല്യാണം കഴിപ്പിക്കാൻ വരുമ്പോൾ ചില കുരിശ് വരയ്ക്കാൻ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കണം. പിതാവായ ദൈവം ഭൂമിയിലേക്ക് എടുത്തു നിന്നു, ഇടത്തിൽ തന്നെ വലുതാക്കി. പിതാവായ ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിൽ കടന്നു വന്ന് വലത്തിരുന്ന എന്നെ ഇടത്തോട്ട് മാറ്റി, ഇടത്തു വശത്തേക്ക് കുറിച്ചു. അതാണ് കുരിശിന്റെ. യേശുവിന്റെ കുരിശിനെ കുറിച്ച് നമുക്ക് ഒരുപാട് അറിയാം, അതുകൊണ്ട് പ്രസ്താവിക്കുന്നില്ല. എവൻഗേലിയോനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അപ്പം നമുക്ക് കുർബാനയ്ക്ക് തരുന്ന അപ്പം പഴയകാലത്ത് 12 അപ്പത്തിന്റെ 12 നോയിലകം തന്നെയുണ്ട്. 4 അടി ഓ 12 ഓരോ കുരിശുണ്ട്. ഇപ്പം നമുക്ക് ചെറുതാണ് സൗകര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഈ 12 ശിഷ്യന്മാരെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ അപ്പം മുറിക്കുമ്പോൾ കർത്താവ് കാൽവരിയിൽ ത്യാഗം ചെയ്ത അല്ലെ മരണമടഞ്ഞ അവർ നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ട അനുഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. മുന്തിരിവള്ളിയിലെ രസമാണ് വീഞ്ഞെന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്നത്. ചുമന്ന വീഞ്ഞ് രക്തത്തിന്റെ പ്രതീകമാണ്, രക്തത്തിന്റെ പ്രതീകം. പണ്ട് ചക്കിലിട്ട് പിഴിഞ്ഞെടുത്ത ത്യാഗം സഹിച്ചാണ് പുറത്തു വരുന്നത്. കർത്തയും ദുഃഖവും ക്ലേശവും അനുഭവിച്ച കർത്താവിന്റെ രക്തത്താൽ നാം വിശുദ്ധീകരിക്കപ്പെട്ടു എന്നുള്ള അനുഭവമാണ്. അതിന്റെ അത് വെള്ളം ചേർത്തിട്ട് വീഞ്ഞിന്റെ അകത്ത് വെള്ളവും വീഞ്ഞും ചേർക്കുന്നത് കർത്താവിന്റെ വിലാപുറത്തു നിന്ന് രക്തവും വെള്ളവും ഒഴുകി ഒഴുകി എന്നുള്ള വായന വേദസ്സിൽ വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 19:19-14 വീഞ്ഞിൽ വെള്ളം ചേർക്കുന്നത് ആ ക്രിസ്തുവിന്റെ ശരീരത്തിൽ നിന്നും ഒഴുകി കുത്തിയതായ സമയത്ത് നമ്മൾ വായിക്കുന്നു വെള്ളവും രക്തവും ഒഴുകി.
അതിൻ്റെ ഒരു സൂചനയോടെയാണ് വെള്ളം ജീവന്റെ പ്രതീകമാണ്. ദൈവത്തെ യേശുക്രിസ്തുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും വെളിപ്പെടുത്തിയാണ് വെള്ളം ചേർക്കുന്നത്. കൈകൾ ഉയർത്തി സമാപന പ്രാർത്ഥന നടത്തുന്നതിന് മുതൽ ആരാധന പ്രത്യേക അവസാനത്തെ ആശീർവാദം കൈയുയർത്തി ആരാധന യഹൂദ ആരാധന ആശീർവാദത്തിന്റെ പ്രത്യേകതയാണ്. സ്വർഗാരോപണം ചെയ്ത കർത്താവ് ശിഷ്യന്മാരെ കയ്യിൽ അനുഗ്രഹിച്ച് സ്വർഗത്തെ പോകുമ്പോൾ നിങ്ങൾ പോകുവീ സകലേ എന്റെ നാമത്തിൽ ശിഷ്യന്മാരാക്കിക്കൊള്ളുകയും എന്ന് പറഞ്ഞ ആ ഒരു ദൗത്യമാണ്. പള്ളിയിൽ ഇവിടെ മണിയടിക്കത്തില്ല, നമ്മുടെ നാട്ടിൽ മണിയായിരിക്കും, മണിക്കൊക്കെ നിയമം പഠിക്കുന്നതിനാണുള്ളത്. അത് ഒന്ന് വിളിച്ചു പറയാം. ആരാധന തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മണിയടിക്കേണ്ടത്, ഒന്നാം മണി ഒന്ന് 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 അങ്ങനെ ഒന്നാം മണി അടിക്കേണ്ടത്. ആദ്യം ഒരു മണി അടിച്ച തുടങ്ങുന്നതന്നെ രണ്ട് മണി അടിച്ച് ഒന്ന് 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 രണ്ടാം മണി അര മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്നാം മണി അഞ്ച് മിനിറ്റ് ആരാധന തുടങ്ങുന്നത് അഞ്ച് മിനിറ്റ് മുമ്പ് ഒന്ന് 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 മൂന്ന് മണിക്കൂർ അതാണ് മണി അടിക്കുന്നതായ മണി അടിക്കേണ്ടത്. യഹൂദ ആരാധനയിലൊക്കെ എങ്ങനെയായിരുന്നു തന്നെ ക്രിസ്ത്യ സഭകൾ നമ്മൾ തന്നെയല്ല എല്ലാ ക്രിസ്ത്യ സഭകളും ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഫോണിച്ചാടിക്കാനൊന്നും ആൾക്കാർക്കും അറിയത്തില്ലാർക്കും അതിനെ ചിന്തിക്കാറില്ല. പഠിക്കുന്ന പള്ളികൾ തന്നെയും അവസാനിപ്പിക്കുക. വെള്ളക്കുപ്പായം രണ്ടാം നൂറ്റാണ്ട് മുതൽ തന്നെ വെള്ളക്കുപ്പായം ആരാധന വസ്ത്രമായി വൈദികർ ഉപയോഗിക്കുക രണ്ടാം നൂറ്റാണ്ട് മുതൽ തന്നെ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ജയിക്കുന്നവന് വെള്ളയുപ്പം ഞാൻ ധരിക്കാൻ കൊടുക്കുന്ന വെളിപാട്ടി പറഞ്ഞിട്ടുണ്ട്. ജയിക്കുന്നവന് വെള്ളയുപ്പം അതാണ് ആളുടെ അനുഭവമാണ് വെള്ളക്കുപ്പായത്തിലുള്ളത്. ശരീര മനസ്സുകളുടെ വിശുദ്ധിയിൽ ആരാധനയിൽ സംബന്ധിക്കുന്ന അടയാളങ്ങളെയാണ് അച്ഛന്മാരെ അരക്കെട്ട് ഗുരുവിന്മാരെ അരക്കെട്ടുകയാണ്. പഴയ നിയമത്തിൽ ഒരുക്കത്തിന്റെ അടയാളമാണ് അരക്കെട്ട്, സേവന സന്നദ്ധതയാണ് അതിൽ സൂചിപ്പിക്കുന്നത്. എപ്പോഴും സേവനം ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരാണ് വൈദികൻ പട്ടക്കാരൻ. അവരെ അരക്കെട്ട് അതിനായി സന്നദ്ധനായി ഇരിക്കുന്നു എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോ വൈദികനെ വിളിക്കുന്ന മൂന്ന് പേരുകൾ പറഞ്ഞു. നിങ്ങൾ ആരും കേട്ടെന്ന് അറിയാൻ പാടില്ല വൈദികർക്കുള്ള ഒന്ന് കത്തനാണ്. കത്തനാൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മുമ്പിൽ നിൽക്കുന്നതാണ്, കരകവഞ്ഞ് ഒഴുകുന്ന പ്രശ്നങ്ങളുമായി കടന്നു വരുന്ന മക്കൾക്ക് വേണ്ടി മുമ്പിൽ നിന്ന് കർത്താവിനോട് അപേക്ഷിക്കുന്ന ചുമതല ഏറ്റവനാണ് അച്ഛന്മാർ എന്ന് പറയുമ്പോൾ, പട്ടക്കാരൻ എന്ന് പറയുമ്പോൾ മുമ്പിൽ കത്തനാൽ എല്ലാത്തിനും മുമ്പിൽ ഇടവേളയിൽ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും മുമ്പിൽ സമൂഹത്തിലെ എല്ലാ പ്രസ്ഥാനത്തിനും മുമ്പിൽ അവരെ വഴികാട്ടിയായി മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണ് ഈ കത്തനാണ്. അതുപോലെ തന്നെ അച്ഛൻ താൻ കൊടുക്കുന്ന സഭയെ അല്ലെങ്കിൽ ഇടവേളയിലെ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവരുടെ എല്ലാവരുടെ ആത്മീയവും സാമ്പത്തികവും ശാന്തിയുമായ വളർച്ചയ്ക്ക് വേണ്ടി ഉയർച്ചയ്ക്ക് വേണ്ടി ഓടി നിന്ന് പ്രവർത്തിക്കേണ്ടവരാണ് വൈദികർ. ആ അർത്ഥത്തിലാണ് നമ്മൾ അച്ഛൻ വിളിക്കുന്നത്. അച്ഛൻ നമ്മുടെ വലിയ അച്ഛൻ വിളിക്കും, കത്തനാൻ വിളിക്കും, അച്ഛൻ വിളിക്കും. മൂന്നാമത് വൈദികൻ, ദൈവികമായ പ്രമാണത്തിൽ പരിജ്ഞാനമുള്ളവർ അതാ വൈദികൻ. പുരോഹിതൻ വിളിക്കും. പൂരം ദേശം പ്രപഞ്ചം എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഹിതം എന്ന് പറഞ്ഞാല് നല്ലത് ശ്രേഷ്ഠമായിരുന്നു. ഇവിടെ പുരോഹിതൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവനും നന്മ ചെയ്യാൻ വിളിക്കപ്പെട്ടവനാണ് പുരോഹിതൻ. പ്രപഞ്ചം മുഴുവനും നന്മ ചെയ്യുവാൻ വിളിക്കപ്പെട്ടവനാണ് പുരോഹിതൻ. അതുകൊണ്ട് ഈ വെള്ളക്കുപ്പായം ഇതിനെയാണ് എല്ലാം സൂചിപ്പിക്കുന്നത്. അരകെട്ട് വെള്ളക്കുപ്പായവും പിന്നെ കാമ്പ നമ്മള് കുർബാനക്കുപ്പായാണ്. ഈ കുർബാനക്കുപ്പായത്തിന് ഫൈലോ എന്നാണ് സിറിയൻ പാത്രം. ഫൈലോ നാലാം നൂറ്റാണ്ട് മുതലാണ് ഈ കുർബാനക്കുപ്പായ അണിയാൻ തുടങ്ങിയത്. അഹ്ലോന്റെ കാലം മുതൽ ഈ കുർബാനക്കുപ്പായിട്ടാണ് ശുശ്രൂഷിക്കുന്നത്. അത് നമ്മളിപ്പോഴും പരിപാലിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ള കാര്യം മറക്കരുത്. പുരാതന യഹൂദ പുരോഹിതന്മാരിൽ നിന്നും ബാബിലോണിയ യവന സംസ്കാരത്തിൽ ലഭിച്ചതാണ് പട്ടക്കാല എല്ലാ വസ്ത്രങ്ങളുടെയും അടിസ്ഥാനമാകുന്നു ബാബിലോണിൽ നിന്നും. അതുപോലെ തന്നെ യഹൂദ പുരോഹിതന്മാരിൽ നിന്നൊക്കെ ലഭിച്ചതാണ് ഈ ഉടുപ്പ് ഈ കുപ്പായവും ഇതെല്ലാം യവന സംസ്കാരത്തിൽ നിന്നൊക്കെ പകർത്തിയാണ്. കുർബാന കുപ്പായത്തെ കുറിച്ച് പറയുന്നത് രാജകീയമായ വസ്ത്രമാണ്, രാജകീയ വസ്ത്രം. പവിത്രത, ഭക്തി, ആദരവ് ഇവയെല്ലാം സൂചിപ്പിക്കുന്നു കാപ്പ എന്ന് പറയുമ്പോൾ. ഞാൻ മറ്റാമയെ കുറിച്ച് ഇപ്പൊ പറഞ്ഞാൽ അവസാനിപ്പിക്കാം, പറഞ്ഞ സമയം പോയില്ലേ സമയം. അതുകൊണ്ട് അത്യാവശ്യമുള്ളത് പറഞ്ഞാൽ അവസാനിപ്പിക്കാം. വസ്ത്രം ഈ തിരുമേനിമാർ ധരിക്കുന്നതായ തലയിപ്പിക്കുന്ന ആ കിരീടത്തിന് വസ്ത്രം എന്ന് പറഞ്ഞാല് എന്താ ഇതിന്റെ അർത്ഥം എന്ന് അറിയാം? ശിരോവസ്ത്രം എന്ന് അർത്ഥമുണ്ട്. ഈ യഹൂദ മഹാപുരോഹിതന്മാർ തലപ്പാവ് അണിയുമായിരുന്നു.
എബ്രായ ഭാഷയിൽ വിസ്നേഹേ എന്നാണ് അതിന്റെ പേരൊരു പറയാം. കുറുപ്പാട് 28:4 മുതൽ വായിക്കുമ്പോൾ കാണും. ഇതിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാല് നമ്മൾ സന്യാസിമാരിൽ ഒരു സമയത്ത് ഇത് ധരിക്കുമായിരുന്നു. ശിരോവസ്ത്രത്തിൽ ക്രിസ്തീയ ഭാരതത്തിൽ ബ്രഹ്മചാര്യത്തിന്റെയും സർവസംഘ പരിത്യാഗത്തിന്റെയും വാഗ്യ ചിഹ്നമാണ് മുൾക്കിരീടം നിറഞ്ഞതായ വസ്ത്രം ധരിക്കുന്നത്. ഒന്നുകൊണ്ട് അത് പറയാം, ബ്രഹ്മചാര്യത്തിന്റെയും സർവസംഘ പരിത്യാഗത്തിന്റെയും ചിഹ്നമാണ് ഇത്. 12 ശിഷ്യന്മാരെ കുറിക്കുന്നു. അവസാനത്തിലായി പുറകില് ഒരു കുരിശോട് യേശു ക്രിസ്തുവിനെ സൂചിപ്പിക്കുക. പറയുന്നത് വലിയ കുരിശ്, യേശു ക്രിസ്തു 12 ശിഷ്യന്മാരും ഒന്നിച്ച് ശുശ്രൂഷ ചെയ്യുന്ന ആ ശുശ്രൂഷ തന്നെയാണ് ഭർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. അതാണ് അതിന്റെ സൂചന. ഈ ഭർത്താവിന് ഒരു വംശം വണികൊള്ളു. നിങ്ങൾ ദിവ്യമാരെ വാണിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടു കാണും. സമയമായിട്ട് വാണിക്കുന്ന ഒരു വടി കൊടുക്കും. അംശമണി എന്ന് പറയുന്നത് കുർബാന ചെയ്യുമ്പോൾ അംശമണി അച്ഛനെടുത്ത് നിൽക്കുന്നൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഇളയിന്റെ അടയാളമാണ് വടി. കുഴിയിൽ വീണുപോയ ആടിനെ വലിച്ചെടുക്കുവാൻ മധ്യഭൂത ദേശങ്ങളിൽ ഇളയന്മാർ അഗ്രം വളഞ്ഞ വടി ഉപയോഗിക്കുമായിരുന്നു. അതുപോലെ ദൈവസ്ഥിതി അകന്നുപോയ ജനത്തെ വീണ്ടെടുക്കുന്ന വടിയാണ് തിരുവേലിമാരിലെ വടി എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അതല്ലേ ആ വടിയിൽ വളഞ്ഞിരിക്കുന്നെങ്കിലും ഒരു സർപ്പത്തിന്റെയും കുരിശിന്റെയും ഉണ്ട്. ഈ വൈശാലി ശക്തികളെ എല്ലാം ഇല്ലായ്മ ചെയ്ത് കുരിശ് ഇവിടെ കർത്താവ് ജനത്തെ വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം എന്നുള്ള കാര്യം ഞാൻ ഓർപ്പിക്കട്ടെ. സ്ലീബ കുരിശ് ആരാധന ആശീർവാദം നൽകുവാനും അപ്പവീഞ്ഞികളെ വാഴ്ത്തുവാനും ജനങ്ങളെ അനുഗ്രഹിക്കുവാനും കുരിശ് ഭർത്താവിനാൽ ഉപയോഗിക്കുന്നു. വിജയത്തിന്റെ ചിഹ്നവും കർത്താവിന്റെ മഹാത്യാഗത്തെയും സൂചിപ്പിക്കുന്നു. ആ തിരുവേലിമാരിൽ കൊണ്ടാണെങ്കിൽ ആ കുരിശിന്റെ ചെറിയ ചവരുകൾ തുവാലകളാണ്. ആ തുവാലയുടെ അർത്ഥം മലക്കുരിശിൽ കെട്ടിയിരിക്കുന്നത് പോലെ തുവാലകൾ മത്തായി 20:22 എപ്പോഴും ശുശ്രൂഷ ചെയ്യാൻ തയ്യാറാണ്. ശിഷ്യന്മാരുടെ കാലി കഴിയാനായി കർത്താവ് തൊട്ടിയെടുത്തുകൊണ്ട് ചെന്നതുപോലെ അതാ സൂചിപ്പിക്കുന്നത്. എപ്പോഴും ശുശ്രൂഷയ്ക്ക് തയ്യാറായിരിക്കുന്നു എന്നുള്ളത്. ശീലമുടി എന്ന് പറഞ്ഞുകൂടി തിരുമേനിമാർ ഉപയോഗിക്കും. വിശുദ്ധ കുർബാനത്തെ മേൽപ്പെട്ടക്കാർ ജനങ്ങളെ അഭിഹരിക്കുമ്പോൾ തലയിൽ ഈ ശീലം മൂടുന്നു. കിഴക്കോട്ട് തിരിയുമ്പോൾ അത് മാറ്റുന്നു. തിരുമേനിമാരുടെ കുർബാന വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. അതിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാല് ഈ മോശയ്ക്ക് സീനായിൽ ദൈവം തമ്പുരാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദൈവത്തെ കാണാൻ കഴിയാത്തതിനെ ദൈവത്തിന്റെ രൂപം കാണാൻ കഴിയാമയായിട്ട് മേഘങ്ങൾ കൊണ്ട്. അതുകൊണ്ട് ദൈവത്തെ കാണാൻ കഴിഞ്ഞില്ല. എന്നാലും തിരിഞ്ഞ ജനങ്ങൾ വന്നപ്പോൾ ഈ തേജസ്സോട് ഇദ്ദേഹത്തെ കാണാൻ കഴിയുന്നില്ല. അത് ദൈവത്തിന്റെ മുൻപിലിരിക്കുമ്പോൾ ഈ ശീലനെ ആവശ്യമില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്ന ദൈവത്തോട് പറയാം. എന്നാൽ മനുഷ്യ മുമ്പേക്ക് നോക്കുമ്പോൾ ഒരു പരിധിയുണ്ട് പറയാൻ പറ്റുമായി. അതുകൊണ്ട് കുർബാനയുടെ ആരുടെക്ക് നമ്മളെ അഭിഹരിക്കുമ്പോൾ തിരുമേനിമാരെ മാറ്റി കുരിശുകാരിക്കൊക്കെ ചെയ്യും. അങ്ങോട്ട് നോക്കിയപ്പോൾ ആ എല്ലാം പറഞ്ഞ് ദൈവത്തോട് പറയാനുള്ള ഒരു സാന്നിധ്യമാണ് അവിടെ കാണുന്നത്. തിരുമേനിമാരുടെ ചുവപ്പ് കുപ്പായം ചുവപ്പ് രാജ്യത്തിന്റെ നിറമാണ്. യേശുവിനെ ധരിച്ച ചുവന്ന മേലങ്കി രാജ്യത്തെ വെളിപ്പെടുത്തുന്നു. മേൽപ്പെട്ടക്കാർ ക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ പിന്തുടർച്ച അവകാശികളായതുകൊണ്ട് ചുവന്ന മേലങ്കി ധരിക്കുന്നു. രാജ്യത്തിന്റെ ചിഹ്നമാണ് ചുവപ്പ്. അത് തിരുവേലി വരുമ്പോൾ അവർ രാജ്യത്തിന്റെ പ്രജകളാണ്, രാജ്യത്തിന്റെ നേതാക്കളാണ്. അതുകൊണ്ട് അവരത് ധരിക്കുന്നു. കൈമുത്തുന്നത് എന്തിന്? നമ്മളെ കൈമുത്തും ഭർത്താവിന്മാരുടെ മേലധ്യക്ഷസ്ഥാനം അംഗീകരിക്കുന്നു. തിരുമേനെ അംഗീകരിക്കുന്നതിലും ആദരവിന്റെയും സ്നേഹത്തിന്റെയും അനുഗ്രഹത്തിന്റെയും അടയാളമാണ് കൈമുത്തുന്നത്. നമുക്ക് എല്ലാം ചെന്ന് തിരുമേനിയുടെ വലിയ സ്ഥാനത്തെ ഞാൻ സ്വീകരിച്ചുകൊണ്ട് അനുഗ്രഹത്തിന് വേണ്ടി തിരുവേലിയുടെ കൈകൾ കുത്തുന്നു. അപ്പവേലികളൊക്കെ ശുശ്രൂഷിക്കുന്ന ആ കൈകൾക്ക് ഒരു പ്രത്യേക ഒരു വരമുണ്ട് നമ്മെ അനുഗ്രഹിക്കുവാൻ. ആ ദർശന ബോധത്തിലാണ് കൈമുത്തുന്നത്. ഒരു ഏകദേശം ഒക്കെ ആയിരുന്നു പറഞ്ഞതാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ പലതും പറയാനുള്ള സമയം ദിവസം 4 മണിക്കൂർ കഴിഞ്ഞു ഞാൻ വിശ്വസിക്കുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം ഈ പറഞ്ഞതിലും ചോദിക്കണ്ടേ? ചോദിക്കും. അത് ഓരോ സ്ഥലത്തെ ആ പ്രത്യേകതയെ കുറച്ചതാണ്. നമ്മുടെ ഒറിജിനൽ 12 എഴുതി വെച്ച് കുർബാന ചൊല്ലുന്ന അനേക ഇടവുകളുണ്ട്. ഓരോ പ്രത്യേക സന്ദർഭത്തിൽ നമ്മുടെ മെഴുകുതിരി ഫിലക്സിറ്റി ഒക്കെ കണ്ടുപിടിച്ചതിന് ശേഷം 2
കത്തിച്ച വഴി ഒരു മറ്റേ ഇലക്ട്രിസിറ്റി പലക്കായിരിക്കും, ലൈറ്റായിരിക്കും, അങ്ങനെ വരണം. അതുകൊണ്ട് ആ ബന്ധത്തിന് വെളിയിൽ വെച്ചില്ലെങ്കിൽ തെറ്റിപ്പോയിട്ടില്ല. ഓരോ സ്ഥലത്തെ പ്രത്യേകത അനുസരിച്ച് ആറ് ചേർത്ത് ആർക്കും ഞാൻ കണ്ടിട്ടില്ല ബന്ധത്തിന് വേണ്ടി. പിന്നെ പാപത്തിന്റെ, അതായത് കർത്തവുമായ കർത്താവായ യേശു ക്രിസ്തു വഹിച്ച ആ ത്യാഗത്തെയും ദുഃഖത്തെയും സൂചിപ്പിക്കുക. ദുഃഖവെള്ളിയാഴ്ച അവര് തീർച്ചയായും കർത്തവുമായിട്ട് യേശുവിന്റെ കഷ്ടാനുഭവ ദിനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്ക് ധരിക്കാം, ഉച്ച ധരിക്കാം, ദോശ ധരിക്കാം, പക്ഷെ എല്ലാവരും ഉപയോഗിക്കുന്നില്ലെന്നേ ഇപ്പോഴും ഉപയോഗിക്കാം. ശവസ്കാരത്തിന് യാക്കോക്കാര് നമുക്ക് കർത്തവുമായി ഉപയോഗിക്കാം, തടസ്സമില്ല. ഉണ്ട് ഒരു കുരിശ് ഈ പള്ളിക്ക് കൂതാശ ചെയ്യുന്നതായ സമയത്ത് ഒരു തനിക്കുരിശ് എത്രാപോലത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് തരും. അതാണ് ആദ്യം അവിടെ വയ്ക്കുന്നത്. സ്വർഗത്തിന്റെ ഭംഗിയായി സൂക്ഷിക്കുന്നുണ്ട്. യാതൊരു കുഴപ്പമില്ല. നമ്മുടെ അവസാനത്തെയാണ് തുടക്കം തൊട്ടുള്ള പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകപുത്രന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും ഉണ്ടായിരിക്കട്ടെ എന്ന ഒന്നാമത്തെ. രണ്ടാമത്തെ അശയാനുമ്പനാന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും. ഒറ്റ വാചകത്തിൽ അവസാനിപ്പിക്കാം, അതൊരു വിഷയമുള്ളൂ. ഇതിന്റെ അർത്ഥം മറ്റേനും മൂന്നും സാധാരണ ചെയ്യാറുണ്ട്. വിശുദ്ധിയുള്ളതും മഹത്വമുള്ളതും സൃഷ്ടിയല്ലാത്തതും സ്വയംഭൂമായതും ആദ്യമേ ഇല്ലാത്തതുമായ തൃത്വത്തെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ മൂന്ന് പറയാം. പക്ഷെ ഒന്നായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അവസാനത്തെ മൂന്നുണ്ട്, എന്റെ സഹോദരന്മാരെ പ്രിയപ്പെട്ടവരെ ഭഗവതിയായി ജനിക്കുന്ന അത് മൂന്നുണ്ട്. ഉടനെ ചെയ്യേണ്ടത് ഈ ധൂപകുറ്റി വീശിക്കൊണ്ട് ഈ വരുന്ന മനുഷ്യൻ ജനങ്ങളെ വണങ്ങുന്ന എന്തിനാ? ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങള്? അച്ഛൻ നിങ്ങളെ വണങ്ങുന്ന എന്തിനാ? ജനം ദൈവവിഭാഗം വിലപ്പെട്ടവരാന്നുള്ള, ജനങ്ങൾ ദൈവവിഭാഗങ്ങളുടെ വിലപ്പെട്ടവരായതുകൊണ്ട് അവരെ ബഹുമാനിക്കുക. അവരെ ബഹുമാനിക്കുമ്പോൾ നമ്മൾ വണങ്ങണം. എല്ലാരും ഇങ്ങനെ നിൽക്കും. അച്ഛൻ വന്ന് വണങ്ങുമ്പോ ആ കത്തോലിക്ക പള്ളിയിലൊക്കെ ചെന്നാ കാണാം. കുറച്ച് ജനങ്ങൾ വണങ്ങുന്ന അച്ഛൻ വണങ്ങുമ്പോൾ ജനങ്ങൾ വണങ്ങും, അച്ഛൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ തിരുവല്ലം തലകളെ വണങ്ങിയിരിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. നമ്മളെ നമ്മുടെ നാട്ടിൽ പറഞ്ഞ കഴിക്കാർ പോലെ നിൽക്കുകയാണെങ്കിൽ വണക്കിയവരെ അനുഗ്രഹിക്കാനൊക്കും. നമ്മൾ പ്രാർത്ഥനകളുണ്ട്, തിരുവല്ലം വണങ്ങിയവരെ അനുഗ്രഹിക്കാനാണ്. അതുകൊണ്ട് രൂപപ്പെട്ടിക്ക് വേണ്ടി വരുമ്പോൾ ആ മനുഷ്യനല്ല, ദൈവാത്മാവിന്റെ പ്രവർത്തനം. ജനങ്ങൾ മയനിക്കപ്പെട്ടവരായിട്ട് ഞാൻ നിന്നെ നിന്നെ അഭിനന്ദിക്കുന്നു, അല്ലെ നിന്നെ വന്ദിക്കുന്നു, അവിടെ അങ്ങോട്ട് തിരിച്ചു പോകും, ഫുട്ബോളിക്ക് വരാൻ തിരിച്ചു പോയി എന്നതുപോലെ വണങ്ങണം. അത് നമ്മുടെ വള്ളിക്കാർക്ക് ഫലം തുറയുന്നില്ല, ചില വള്ളിയിലൊക്കെ ഉണ്ട്. പിന്നെ ആ ധൂപപ്പുറ്റിയുമായി അങ്ങ് വരെ പോകുന്നത് നമ്മുടെ സമയത്തില്ല. ഇല്ല, ഈ ധൂപപ്പുറ്റി എന്ന് പറയുന്നത് സ്ഥലശുദ്ധീകരണം കൂടി. ദൈവാത്മാവ് സമൂഹത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു, ദൈവത്തിന്റെ ആത്മാവ്. ആ ഒരു സൂചനയുള്ള പ്രാർത്ഥന, സമൂഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ദൈവം ഉയരുന്നു. അത് ഉൾക്കൊണ്ടുകൊണ്ട് നാം ഉൾക്കൊള്ളുന്ന സമൂഹത്തിന് ഈ സുഗന്ധം പരത്തണം. ഈ ധൂപപ്പുറ്റിയുടെ നല്ല മണമല്ലേ? സുഗന്ധം പരത്താനായിട്ടുള്ള വിളിയും അതിന്റെ കാഴ്ചപ്പാടും എല്ലാം പുറത്തുള്ളത്. പക്ഷെ നമ്മൾ അത് ചെയ്യാറില്ല. പിന്നെ ആരാണ് പറഞ്ഞില്ലല്ലോ
അച്ഛ ഈ ധൂപക്കുറ്റി വീശുമ്പോ അച്ഛൻ ഇങ്ങോട്ട് തിരിഞ്ഞ് വീശുമ്പോ മൂന്ന് സ്ഥലത്തേക്ക് റൈറ്റ് ലെഫ്റ്റ് മുന്നോട്ടും തിരിഞ്ഞാണ്ടോ വീശും? മുന്നോട്ട് വീശുമ്പോ ആൾക്കാർ വണങ്ങണം എന്നുണ്ടോ? മുന്നോട്ട് വീശുമ്പോൾ അച്ഛൻ വണങ്ങുമ്പോൾ ജനങ്ങൾ വണങ്ങണം. അച്ഛാ അത് എല്ലാരും ചെയ്യണോ അതോ? എല്ലാം ചെയ്യണം. ഗുഡ് മോർണിംഗ് നമ്മൾ പറഞ്ഞില്ലേ, അച്ഛൻ വണങ്ങി നമ്മളെ സ്വീകരിക്കുമ്പോൾ നമ്മൾ വണക്കം സ്വീകരിക്കുന്ന ശ്രമമായിട്ട് വേണം. എല്ലാം ചെയ്യണം. അല്ല ഇവിടെ നിൽക്കുന്ന രണ്ടാമൂന്ന് വരെയാ പോരാ. ഞാൻ എന്നോട് ഒരു ക്ലാസ്സിനകത്ത് ഞങ്ങൾക്ക് ഒരു അച്ഛൻ പറഞ്ഞു കേട്ടത് നമ്മളുടെ മരിച്ചുപോയ പിതാക്കന്മാരെ ഓർക്കാൻ വേണ്ടി ചെയ്യുന്ന നവീകരണ സഭ വന്നപ്പോൾ അതെല്ലാം അതുകൊണ്ട് ഞാൻ അതിനെ സ്പർശിക്കാനാണ്. നവീകരണ സഭ വന്നപ്പോൾ ഈ മരിച്ചവരിൽ ആരാധിക്കുകയോ അവർക്ക് പ്രാർത്ഥിക്കുന്ന പറഞ്ഞ് നമ്മൾ വിട്ടത് കൊണ്ടുതന്നെ ഇപ്പൊ നമ്മള് വണങ്ങുമ്പോൾ നമ്മൾ വണങ്ങുക. മരിച്ചവരെയൊക്കെ ഈ കുർബാന മധ്യം മരിച്ചവരെ ഓർക്കുന്നുണ്ട്, നമ്മൾ ഓർക്കുന്നില്ല. അവര് കുർബാന മധ്യം മരിച്ചവരെ ഓർക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവർക്ക് നമ്മൾ വിട്ടിട്ട് ഇറങ്ങിയവരാണ് നവീകരണം വന്നത്. അപ്പൊ അച്ഛൻ മൂന്ന് വട്ടം കുമ്പിടുമ്പോഴും ധൂപകുറ്റിയുമായിട്ട് വരുന്ന ആളും മൂന്ന് വട്ടം വണങ്ങുമ്പോൾ ജനങ്ങൾ എല്ലാവരും പിന്നെ വിശുദ്ധ സ്ഥലത്ത് ഉപേക്ഷിക്കുമ്പോൾ പ്രത്യേകമായി അവര് ഒരു ഉപായം വേണ്ടി അച്ഛൻ്റെ ഉപായമല്ല വേറെ ഉപായം നമ്മുടെ പള്ളികളിലൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി വസ്ത്രം എറണാകുളത്തൊക്കെ ഉണ്ട്, അവർക്ക് വേണ്ടി വസ്ത്രം അവിടെ തൂക്കിയിട്ടുണ്ട്. ഈ ശുശ്രൂഷ കയറുന്ന അവരെ തനിച്ചുണ്ടായി ആഗ്രഹിക്കുന്നത്. ഇത് കഴിയുമ്പോൾ പൂജയിട്ടിട്ട് തുറക്കും. എല്ലാ പള്ളികളും ഇല്ല, അതുകൊണ്ട് യാതൊരു അഭംഗിയില്ല, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ സഭ നിരോധിച്ചിട്ടില്ല, അനുകൂലിച്ചിട്ടേ ഉള്ളൂ അവരുടെ കാര്യം.